ഗൈസ് ഓക്കെ അപ്പൊ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് ഇത് എവിടാണെന്ന് നോക്കുക ഗൈസ്. നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവുന്നുണ്ട് ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട്. നമ്മളിതാ ഇല്ലിക്കൽ കല്ല് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ഞാൻ മാത്രമല്ല കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. ഒരാള് കക്കൂസിലാണ് ഒരാള് എക്സ്പോർട്ടിംഗ് ആണ്. ഇപ്പൊ എക്സ്പോർട്ടിംഗ് ആണ്. ഓൺ ദ വേ ആണ്. അപ്പൊ നമ്മളിതാ ഇവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലെന്നാണ് സ്പോട്ടിന്റെ പേര്. ഓക്കെ സോ നമുക്കിപ്പം കാണാം ഈ വ്യൂ ഇത് കാണാന്ന് പറ. അത് കാണിച്ചു വ്യൂ കാണിച്ചു കൊടുക്കും. നമുക്ക് വ്യൂ ആണ് നമ്മൾ കാണാനായിട്ട്. Look guys. Not like that. Guys, one second. Surprise. Wow. Guys, കാറ്റെന്നറിയോ guys? മഴ പൊടിക്കുന്നു.